പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ 7ാം ക്ലാസ്സിലെ 1ാമത്തെ ചാപ്റ്റർ, മാത്സിൻ്റെ 1ാമത്തെ ചാപ്റ്ററാണ് ആഡിങ് ആംഗിൾസ്. നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. നമുക്ക് ആഡിങ് ആംഗിൾസ് എന്ന ചാപ്റ്റർ തുടങ്ങുമ്പോൾ നമുക്ക് ആദ്യം ഒരു കോൺ വരച്ച് നമുക്ക് തുടങ്ങാം. 30 ഡിഗ്രിയുള്ള ഒരു കോൺ എങ്ങനെ വരയ്ക്കാമെന്ന് നോക്കാം. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ 2 പോയിൻ്റ്, അതായത് ഇതിനെ എ എന്നും ഇത് ബി എന്നും, അതായത് 2 പോയിൻറ്റുകൾ നമ്മളെടുത്തു. അതിൽ നമ്മൾ സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുന്നു. എയിൽ നിന്ന് ബിയിലേക്കൊരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുന്നു. ഇനി നമ്മളുടെ പ്രൊട്രാക്ടർ എടുത്ത് നേരെ വരത്തക്ക രീതിയിൽ വയ്ക്കണം. ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഓക്കെ, സ്ട്രേറ്റ് പ്രൊട്രാക്ടറിൻ്റെ സെൻറ്ററും എ എന്ന പോയിൻറ്റും കറക്റ്റായി വരുന്ന രീതിയിൽ വെച്ച ശേഷം 0 സ്ട്രേറ്റ് ലൈൻ വരണം കേട്ടോ, അത് ശ്രദ്ധിക്കണം. ഇനി നമുക്ക് വേണ്ടത് എത്ര ആംഗിളാണോ, 30 ആണെങ്കിൽ നമ്മൾ 30ൽ പോയിൻ്റ് ഇടുക, 40 ആണെങ്കിൽ 40ൽ, ഇപ്പോൾ 75 ഓ 60 ഒക്കെയാണ് പറയുന്നതെങ്കിൽ അതനുസരിച്ചിട്ടുള്ള പോയിൻ്റിൽ നമ്മൾ കുത്തിയിടുക. അപ്പോൾ നമ്മളിവിടെ എത്ര ചെയ്യുന്നത്, 30 ആണ് നമ്മൾ എടുക്കുന്നത്. ഓക്കെ, 30ൽ നമ്മളൊരു പോയിൻ്റ് എടുത്തു, ആ പോയിൻറ്റിന് നമ്മൾ സി എന്ന പേര് കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇനി സിയിൽ നിന്ന് എയിലേക്ക് ഒരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുക. ഓക്കെ, ഇപ്പോൾ ഇതിവിടെ എത്ര ഡിഗ്രി ആയി, 30 ഡിഗ്രി. അപ്പോൾ ഈ കോൺ എന്ത് എത്ര ഡിഗ്രി എന്ന് പറയാം. അപ്പോൾ കോൺ സി എ ബി. ഓക്കെ, കോൺ സി എ ബി എത്ര ഡിഗ്രിയാണ്, 30 ഡിഗ്രിയാണ്. ഓക്കെ, ഇനി നമ്മൾ ഇനി അടുത്ത ഒരു പോയിൻ്റ് കൂടി നമ്മൾ വരയ്ക്കുക, അതാണ് നമ്മളെ ആഡിങ് ആംഗിൾസ് എന്ന് പറയും. ഇപ്പം ഒരാംഗിളേ ഉള്ളൂ, നമ്മൾ ഇപ്പോഴുള്ള ഈ ഒരു ആംഗിളിൻ്റെ കൂടെ സി എ ബി എന്ന ആംഗിളിൽ നമ്മൾ എ സി എന്ന ഒരു വര വരച്ചപ്പോൾ സ്ട്രേറ്റ് ലൈൻ, എ ബി എന്ന സ്ട്രേറ്റ് ലൈനിൽ നമ്മൾ ബി എ സി എന്ന ലൈൻ വരച്ചപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടിയത്, കോൺ സി എ ബി എന്ന ആംഗിൾ കിട്ടിയത്. അതുപോലെ നമ്മൾ ഇനി എന്ത് ചെയ്യുകയാണ്, എയിൽ നിന്ന് മറ്റൊരു പോയിൻ്റ് കൂടി ഇട്ടിട്ട് നമ്മളൊരു ആംഗിൾ വരയ്ക്കാൻ പോവുകയാണ്. അത് എത്ര ഡിഗ്രിയാണ് വരയ്ക്കുന്നത്, നമ്മൾ 45 ഡിഗ്രി. എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത്, ആഡിങ് ആംഗിൾസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ 30 ഡിഗ്രി ചെയ്തിട്ടുണ്ടോ ഓൾറെഡി, ഇതിൻ്റെ കൂടെ എത്ര കൂടി ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, എത്ര ഡിഗ്രി കൂടി നമ്മളോട് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നത്, 45 ഡിഗ്രി കൂടി നമ്മൾ ആഡ് ചെയ്യണം, പ്ലസ് ചെയ്യണം അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, 35ൽ നിന്ന് 45, അതായത് 40 ആകുമ്പോൾ 10, 50 20, 60 ആകുമ്പോൾ 30, 70 ആകുമ്പം 40 ഡിഗ്രി, 5 വരുമ്പം നേർപകുതി അല്ലേ, 80 വരില്ല, 45 മതി. അതുകൊണ്ട് ഇവിടെയാണ് നമുക്ക് പോയിൻ്റ് വരേണ്ടത്. അപ്പോൾ എത്രയായി, 45 ഡിഗ്രി, അതായത് നമ്മൾ ആഡ് ചെയ്തു ആംഗിൾസ്, ഒരാംഗിൾ കൂടി ആഡ് ചെയ്തു. ഇതിന് നമ്മൾ എന്ത് പേര് കൊടുക്കാം, ഡി എന്ന പേര് കൊടുക്കാം. ഓക്കെ, ഇപ്പം നമുക്ക് എത്ര ആംഗിൾ കിട്ടി, 2 ആംഗിളുകൾ അല്ലേ. ഇപ്പം എത്ര ഡിഗ്രി ഉണ്ട് ഇത്, 45 ഡിഗ്രി. ഓക്കെ, 45 ഡിഗ്രി. ഇപ്പം എത്ര ആംഗിൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, 2 എണ്ണം കാണുന്നുണ്ട് അല്ലേ. ഇപ്പം ഈ 2ാമത്തെ ആംഗിൾ ഏതാ, കോൺ ഡി എ ബി എത്ര നമുക്ക് കിട്ടി, 45 ഡിഗ്രി അല്ലേ. ഓക്കെ, ഇപ്പം നമുക്ക് 2 കോണുകളാണ് കിട്ടിയത്. അപ്പം ഇവിടെ എ എന്ന് പറയുന്നത് എന്താണ്, സി എ ബി എന്ന് പറയുന്നതും ഡി എ ബി എന്ന് പറയുന്നതിലും എ എന്ന് പറയുന്നത് എന്താണ്, ശീർഷം അഥവാ വെർട്ടെക്സ് ആണ്. അല്ലാതെ നമ്മൾ ഒരിക്കലും കോൺ എ ഡി സി എന്ന് പറയില്ല, കാരണം നമ്മൾ എ എന്ന പോയിന്റിൽ കേന്ദ്രത്തിൽ കൂടി, അതായത് ശീർഷത്തിൽ കൂടി മാത്രമേ നമ്മൾക്ക് കോൺ കിട്ടുകയുള്ളൂ, ആംഗിള് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇനിയൊരു ഇതിൽ രണ്ടും കൂടി കൂടിയപ്പോൾ നമുക്ക് 3ാമതൊരാംഗിൾ കൂടി കാണുന്നുണ്ട് അല്ലേ. ഇതാണ് നമ്മളുടെ ടെക്സ്റ്റിൽ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ, കോൺ അതേതാണ്, ഡി എ സി, ഡി എ ബി, കോൺ ഡി എ ബി, അതല്ലേ നമ്മളോട് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ കോൺ ഡി എ ബി എന്ന് പറയുന്നത് എന്താണ് ശരിക്ക് പറഞ്ഞാൽ, ഈ ഒരാംഗിളും ഈ ഒരാംഗിളും കൂടെ കൂടിച്ചേരുന്നതാണല്ലോ ഈ വലിയൊരാംഗിള്, അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. നമ്മളുടെ ഈ 2 ആംഗിളുകൾ കൂടിച്ചേരുന്നതാണ് എന്ത്, കോൺ ഡി എ ബി എന്ന് പറയുന്നത്. അതുകൊണ്ട് കോൺ ഡി എ ബി ഈസ് ഈക്വൽ ടു എന്ത്, കോൺ സി എ ബി പ്ലസ് കോൺ
DAB. That's equal to cos CAB. എത്രയാണ് നമുക്കറിയാം? എത്രയാണ്? 30 degree. Okay. Plus cos DAB എത്രയാണ് പറഞ്ഞിട്ടുണ്ട്? DAB എത്രയാണ്? 45 degree. മൊത്തം ആംഗിള് ടോട്ടൽ എത്രയായിരുന്നു? 75 degree വരും. Cos DAB is equal to 75 degree. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് തന്നിരിക്കുന്ന ഒരു ആംഗിളിൻ്റെ കൂടെ പുതിയതായിട്ട് ഒരു ആംഗിള് നമ്മൾ ആഡ് ചെയ്യാൻ പഠിച്ചു. ഒപ്പം മൂന്നാമതായി കിട്ടിയ ആംഗിള് എത്രയാണ് എന്നുള്ളത് ഇതിപ്പോൾ മൊത്തം ആംഗിളാണ് നമുക്കിപ്പോൾ കാണാൻ തന്നത്. ഇനി ചിലപ്പോൾ മൊത്തം ആംഗിളും വലിയ ആംഗിളിൻ്റെ ഡിഗ്രീസും അതിലേതെങ്കിലും ഒരു പോർഷൻ ഓഫ് ആംഗിളിൻ്റെ ഡിഗ്രീസും തരും. നമ്മൾ മൂന്നാമത്തെ ആംഗിൾ, ഇത് ചെറിയ ആംഗിളാണെങ്കിൽ ആ ആംഗിൾ കണ്ടുപിടിക്കാനും പറയും. അതാണ് നമ്മളിനി അടുത്ത മെത്തേഡിൽ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പുസ്തകത്തിൽ തന്നിരിക്കുന്ന ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ പറയണം കേട്ടോ. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്ന ചോദ്യം, അതായത് എട്ടാമത്തെ പേജിൽ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, ഷോൺ റൈറ്റ് ദ തേർഡ് ആംഗിൾ ആസ് എ സം ഓർ ഡിഫറൻസ് ആൻഡ് കമ്പ്യൂട്ട് ഈസ് മെഷർ ഇറ്റ്സ് മെഷേഴ്സ്. ഇതിലെന്താ പറഞ്ഞിരിക്കുന്നത്? രണ്ട് ആംഗിളുകൾ നമുക്കിവിടെ തന്നിട്ടുണ്ട്. എത്രയൊക്കെ ഡിഗ്രിയുള്ളത്? 60 ഡിഗ്രി ഉള്ള ഒരു ആംഗിളും 40 ഡിഗ്രി ഉള്ള ഒരു ആംഗിളും. എന്നിട്ട് എന്ത് ചോദിച്ചിട്ടുണ്ട്? ഡി എ ബി എന്ന ആംഗിള് എത്രയാണ്? ഇപ്പം നമ്മൾ ചെയ്ത അതേ മെത്തേഡിലാണ് ചെയ്യേണ്ടത്. അതായത് സി എ ബി എന്ന ആംഗിളും ഡി എ സി എന്ന ആംഗിളും നമുക്ക് തന്നിട്ടുണ്ട്. മൊത്തം ആംഗിള് എത്രയാണെന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? കോൺ ഡി എ ബി ഈസ് ഈക്വൽ ടു എന്താണ്? കോൺ സി എ ബി പ്ലസ് കോൺ ഡി എ സി ഈക്വൽ ടു കോൺ സി എ ബി എത്രയാണ്? സി എ ബി എത്ര ഡിഗ്രി ഉണ്ട്? 60 ഡിഗ്രി. ഓക്കെ, കോൺ ഡി എ സി എത്രയുണ്ട്? ഡി എ സി എത്ര ഡിഗ്രിയാണ് തന്നിരിക്കുന്നത്? 40 ഡിഗ്രി. അപ്പോൾ എത്രയാണ് ടോട്ടല്? 60, 40, 100 ഡിഗ്രീസ്. ഓക്കെ, കോൺ ഡി എ ബി ഈസ് ഈക്വൽ ടു എത്ര ഡിഗ്രി? 100 ഡിഗ്രി. സിമ്പിളാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇതിൽ നമുക്ക് നേരത്തെ പോലെ തന്നെ രണ്ട് ആംഗിൾസ് തന്നിട്ടുണ്ട്. പക്ഷെ ഇതിലൊരു വ്യത്യാസമുണ്ട്. എന്താ? മൊത്തം ആംഗിളും അതിൽ മൊത്തം ആംഗിളിൻ്റെ ഒരു പോർഷനും നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. അതിൽ ഒരാംഗിളും നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ മറ്റേ ആംഗിളാണ് കണ്ടുപിടിക്കേണ്ടത്. നേരത്തെ പോലെ ടോട്ടലല്ല, മൊത്തം ആംഗിളിൽ ഒരെണ്ണം തന്നിട്ടുണ്ട്, രണ്ടാമത്തത് നമ്മൾ കണ്ടുപിടിക്കണം. ഇവിടെ ഏതാ കണ്ടുപിടിക്കണ്ടേ? കോൺ സി എ ബി ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഏതൊക്കെ തന്നിട്ടുണ്ട്? ഡി എ സി ഡി എ ബിയും തന്നിട്ടുണ്ട്, ഡി എ സിയും തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം? കോൺ സി എ ബി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം? മൊത്തം ആംഗിളിൽ നിന്ന്, അതായത് കോൺ സി എ ബി ഈസ് ഈക്വൽ ടു മൊത്തം ആംഗിളിൽ നിന്ന് തന്നിരിക്കുന്ന ഒരാംഗിൾ കുറച്ച് നമുക്ക് എന്ത് കിട്ടും? മറ്റേ ആംഗിൾ കിട്ടും. ഓക്കെ, മൊത്തം ആംഗിൾ, അതായത് കോൺ ഡി എ ബി സി ഡി എ ബി മൈനസ് പിന്നെ എന്ത് ചെയ്യുക? കോൺ ഡി എ സി കുറച്ചാൽ മതി. കോൺ ഡി എ സി കുറച്ചാൽ നമുക്ക് എത്ര കിട്ടി? കോൺ സി എ ബി നമുക്ക് കിട്ടി. അതായത് കോൺ ഡി എ ബി എത്രയാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്? ഡി എ ബി എത്രയാണ്? മൊത്തം ആംഗിൾ എത്രയെന്ന് പറഞ്ഞിട്ടുണ്ട്? 80 ഡിഗ്രി. 80 ഡിഗ്രിയിൽ നിന്ന് എത്ര ഡിഗ്രി കുറയ്ക്കണം? നമുക്ക് തന്നിരിക്കുന്ന ആംഗിൾ ഏതാ? തന്നിരിക്കുന്ന മൊത്തം ആംഗിളിൻ്റെ ഒരു പോർഷൻ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്? 50 ഡിഗ്രി. അതായത് കോൺ ഡി എ സി സിക്വൽ ടു 50 ഡിഗ്രി. 80-ൽ നിന്ന് 50 മൈനസ് ചെയ്താൽ കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടി? 30 ഡിഗ്രി. ഓക്കെ, അപ്പോൾ നമുക്ക് കോൺ സി എ ബി സീക്വൽ ടു എത്ര ഡിഗ്രി എന്ന് കിട്ടി? 30 ഡിഗ്രി. വളരെ സിമ്പിളാണ്. നമുക്ക് ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി, രണ്ട് ആംഗിളുകൾ തന്നിട്ട് മൊത്തം ആംഗിൾ ടോട്ടലാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നതെങ്കിൽ അവ തമ്മിൽ കൂട്ടാനും മൊത്തം ആംഗിളിൽ നിന്ന് ഏതെങ്കിലും ഒരു ആംഗിൾ മാത്രമേ തന്നിട്ടുള്ളെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ എന്താണെന്ന് കണ്ടുപിടിക്കാനും ആണ് പറയുന്നതെങ്കിൽ അത് കുറയ്ക്കുക അല്ലെ സബ്സ്ട്രാക്ട് ചെയ്യാനാണ് നമുക്ക് ഈ ഒരു ഇക്വേഷൻ നമുക്ക് മനസ്സിലാക്കേണ്ടത് കേട്ടോ. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൊത്തം തന്നിട്ട് അതിൽ നിന്ന് ഒരു പോർഷൻ തന്നിട്ടുണ്ട്, രണ്ടാമത്തെ മൂന്നാമത്തെ പോർഷൻ കണ്ടുപിടിക്കാനാണ് പറഞ്ഞെങ്കിൽ കുറയ്ക്കുക. അല്ലാതെ ടോട്ടൽ വലിയ ആംഗിളാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞതെങ്കിൽ തന്നിരിക്കുന്ന ആംഗിളുകൾ തമ്മിൽ കൂട്ടിയാൽ മതി. ഇതേപോലെ തന്നെയാണ് അടുത്ത ഒരു ക്വസ്റ്റ്യൻ വരുന്നത്. കോൺ ഡി എ സി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അതായത് 45, ഇവിടെ 80 പകരം എത്ര തന്നിട്ടുണ്ട്? 120 ഡിഗ്രി. രണ്ടാമത്തെ 50 പകരം എത്രയാണ് തന്നിരിക്കുന്നത്? 45 ഡിഗ്രി ആയിട്ട് തന്നിട്ടുണ്ട്. അതും ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്ത് നോക്കേണ്ടത്. ഓക്കെ,
നാലാമത്തെ ക്വസ്റ്റ്യൻ ഒന്നുകൂടി നോക്കാം. അതായത് നമുക്ക് ഏതൊക്കെ തന്നിട്ടുണ്ട്? മൊത്തം ആംഗിളും അതിൽ ഒരു ചെറിയ ആംഗിളും തന്നിട്ടുണ്ട് അല്ലേ. ആ ആംഗിളിൽ നിന്ന് നമ്മൾ മറ്റേ ആംഗിൾ കണ്ടുപിടിക്കുക. അപ്പം അതിനുള്ള ഇക്വേഷൻ എന്താ? ഓക്കെ, കോൺ ഏതാ നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? കോൺ ഡി എ സി ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. കോൺ ഡി എ സി ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? ചെറിയ ആംഗിളാണ് തന്നിരിക്കുന്നത്, മൊത്തം ആംഗിളിൻ്റെ ഡിഗ്രി ആദ്യം എഴുതുക. അതായത് മൊത്തം ആംഗിളാണ് ആദ്യം എഴുതേണ്ടത്. ഡി എ ബി എന്ന ആംഗിളാണ് നമ്മൾ ആദ്യം എഴുതേണ്ടത്. കോൺ ഡി എ ബി മൈനസ് അതിൽ നിന്ന് തന്നിരിക്കുന്ന ചെറിയ ആംഗിൾ എഴുതുക. ഏതാ? സി എ ബി. കോൺ സി എ ബി തന്നിരിക്കുന്ന ആംഗിളിൽ നിന്ന് വലിയ ആംഗിളിൽ നിന്ന് ചെറുത് കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ കോൺ ഡി എ ബി, കോൺ ഡി എ ബി എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? മൊത്തം ആംഗിൾ എത്രയാണ്? 120 ഡിഗ്രി അല്ലേ. 120 ഡിഗ്രി, 120 ഡിഗ്രിയിൽ നിന്ന് തന്നിരിക്കുന്ന ചെറിയ ആംഗിൾ ഏതാ? സി എ ബി എത്രയാ? ആ 45 ഡിഗ്രി. അതുകൊണ്ട് കോൺ ഡി എ സി ഈസ് ഈക്വൽ ടു 75 ഡിഗ്രി. ഓക്കെ, കോൺ ഡി എ സി ഈസ് ഈക്വൽ ടു എത്ര ഡിഗ്രി കിട്ടി നമുക്ക്? 75 ഡിഗ്രി. ഈ ഒരു ആംഗിള് 75 ഡിഗ്രി. 75 ഉം 45 ഉം കൂടെ കൂട്ടുമ്പോൾ മൊത്തം 120 ഡിഗ്രി നമുക്ക് കിട്ടും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സബ്ജക്റ്റിലേക്ക് പോകാം. അതായത് ഓൺ ബോത്ത് സൈഡ്, രണ്ട് സൈഡും ഈക്വൽ ആയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ആ ഭാഗം നമ്മളിനി ആ പാർട്ട് 2 ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ, എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ മെയിൽ ഐ ഡി നൽകാം. അതിലൂടെ ആയാലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. നിങ്ങൾ എന്തായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും കൊടുക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.